ക്രിസ്തുമസിന് മുന്നായി ചാവറ കൾച്ചറൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ഒരു കേക്ക് മിക്സിംഗ് സെറിമണി സംഘടിപ്പിച്ചിരുന്നു. 2000 കിലോ കേക്ക് നിർമ്മിക്കാൻ ആവശ്യമായ വിഭവങ്ങളാണ് മിക്സ് ചെയ്തത്. ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആൻഡ് മീഡിയ സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് ഇവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് നേതൃത്വം നൽകിയത്. ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടൽ ജനറൽ മാനേജർ ശ്രീകാന്ത് വഖാർക്കറാണ് കേക്ക് മിക്സിംഗ് സെറിമണി ഉദ്ഘാടനം ചെയ്തത്. ചാവറ കൾച്ചറൽ സെൻറ്റർ ഡയറക്ടർ ഫാദർ റോബി കണ്ണൻചിറ അധ്യക്ഷനായിരുന്നു. ഈശോയുടെ മനുഷ്യാവതാരത്തിൻ്റെ ഏറ്റവും സുന്ദരമായ ഓർമ്മകൾ നമ്മുടെ മനസ്സിലുണർത്തുന്ന ക്രിസ്മസ് കാലം വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ആൻഡ് മീഡിയ സ്റ്റഡീസ് കൊച്ചി ഇന്ന് ക്രിസ്മസ് കേക്ക് മിക്സിംഗ് നടത്തിയിരിക്കുകയാണ്. കേരളം മാത്രമല്ല, ലോകമെമ്പാടും ക്രിസ്തുവിൻ്റെ ഈ ഒരു ആഗമനത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുമ്പോൾ ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ട് കേക്ക് മിക്സിങ്ങിലൂടെയാണ് മനോഹരമായ പ്ലം കേക്ക് നൽകിക്കൊണ്ടാണ് ഈ വർഷം കേക്ക് മിക്സിംഗ് നടത്തുക. ജാതിഭേദമന്യേ നാനാജാതി മതസ്ഥരായ ആളുകൾ ഒരുമിച്ച് ചേർന്നാണ് ഇന്ന് ചാവറയിൽ ഈ കേക്ക് മിക്സിംഗ് സെറമണിയിൽ പങ്കെടുത്തത്. വിവിധ ഹോട്ടലുകളിലെ ഷെഫുമാരുൾപ്പെടെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള ആളുകൾ ഒരുമിച്ചാണ് ഇന്ന് ഈ കേക്ക് മിക്സിംഗ് നടത്തിയത്. പ്രാർത്ഥനാപൂർവം വളരെ ക്രിസ്മസ് ഗാനങ്ങൾ ആലപിച്ച് കരോളിൻ്റെ എല്ലാ മനോഹാരിതയും ഉൾക്കൊണ്ടുകൊണ്ടാണ്, ക്രിസ്മസിൻ്റെ എല്ലാ ആഹ്ലാദവും ഉൾക്കൊണ്ടുകൊണ്ടാണ് വിദ്യാർത്ഥികളും അധ്യാപകരും നൂറുകണക്കിന് വിദ്യാർത്ഥികളും ചാവറയിലെ അധ്യാപകരും ചേർന്ന് ഈ ഒരു കേക്ക് മിക്സിംഗ് സെറമണി നടത്തിയിരിക്കുന്നത്. ചാവറ കൾച്ചറൽ സെൻറ്ററിൻ്റെ നേതൃത്വത്തിൽ ഇത് നടത്തുമ്പോൾ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ കാരുണ്യനാഥനാം ദിവ്യകുമാരൻ്റെ ആരണ്യ ശോഭയെ കാണാകണം എന്ന് പാടിയ ചാവറ പിതാവിൻ്റെ വലിയൊരു ദർശനം ഇത്തരത്തിലുള്ള ആഹ്ലാദങ്ങളുടെയും പിന്നിലുണ്ട് എന്ന് സ്നേഹപൂർവ്വം അനുസ്മരിക്കുകയാണ്. ഒരുപക്ഷെ മലയാളികൾക്ക് ആദ്യകാലത്തെ ഒരു ക്രിസ്മസ് ഗാനം നൽകിയത് ചാവറ പിതാവ് തന്നെയാണ്. തൻ്റെ ഇടയ നാടകങ്ങളിലൂടെ ഇന്ത്യൻ ഭാഷയിലെ ആദ്യ നാടകം, ഇടയ നാടകം 1855-56 കാലഘട്ടങ്ങളിൽ എഴുതിയ ചാവറ പിതാവ് ക്രിസ്മസിനോടനുബന്ധിച്ചാണ് 10 ദിവസത്തെ ഈ ഇടയ നാടകം ചിട്ടപ്പെടുത്തിയത്. ആ ഇടയ നാടകങ്ങളിൽ ക്രിസ്മസ് കാലത്ത് പാടുവാൻ ഉദ്ദേശിക്കുന്ന മനോഹരമായ ക്രിസ്മസ് ഗാനങ്ങളും ചാവറ പിതാവ് ചിട്ടപ്പെടുത്തിയിരുന്നു. ആ ഒരു ഓർമ്മകൾ കൂടി ഈ ഒരു അവസരത്തിൽ ചാവറ കൾച്ചറൽ സെൻ്റർ നേതൃത്വത്തിലുള്ള കൊച്ചിയിലെ ചാവറ ഇൻസ്റ്റിറ്റ്യൂട്ട് സംഘടിപ്പിക്കുന്ന ഈ ഒരു കേക്ക് മിക്സിംഗ് സെറമണിയിൽ ഞങ്ങൾ പങ്കുവയ്ക്കുകയാണ്.